പ്രിയ സുഹൃത്തുക്കളെ, കോവിഡ് കാലഘട്ടത്തിലെ വേറിട്ട അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. സാഹചര്യങ്ങൾ അനുകൂലമാണെങ്കിലും പ്രതികൂലമാണെങ്കിലും അതിനോടുള്ള നമ്മുടെ മനോഭാവമാണ് ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു സമൂഹത്തെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. നഗ്നനേത്രങ്ങൾ കൊണ്ട് ദർശിക്കുവാൻ പോലുമാകാത്ത ഒരു കുഞ്ഞൻ വൈറസ് ലോകത്തെ മുഴുവൻ വിറപ്പിച്ചുവെങ്കിലും തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്ത ഇച്ഛാശക്തിയുള്ള ഒരു ജനതയാണ് നാമെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ് ഈ കോവിഡ് കാലഘട്ടം. മാസ്കും സാനിറ്റൈസറും സാമൂഹ്യ അകലവും പാലിച്ചുകൊണ്ട് തന്നെ നമ്മുടേതായ ഇടങ്ങളിൽ നിന്നുകൊണ്ട് പ്രകൃതിയെ പച്ചപ്പണിയിക്കുവാനും സഹജീവികളോടെന്ന പോലെ ജീവജാലങ്ങളോടും കാരുണ്യം കാണിക്കുവാനും സാധിച്ച നാളുകൾ. അധ്വാനിക്കാനുള്ള മനസ്സ്, പുസ്തകത്തിനും പേനയ്ക്കും പകരം മൺവെട്ടിയും തൂമ്പയുമേന്തി ഭൂമിയെ പുഷ്പിക്കുന്ന കർഷകൻ്റെ കല ഏറ്റെടുക്കുന്നു അനുഗ്രഹ കോൺവെൻറ്റിലെ സിസ്റ്റേഴ്സ്. അച്ചിങ്ങ, വഴുതന, വെണ്ടയ്ക്ക, കോവയ്ക്ക, കപ്പ, കൂർക്ക, പാവയ്ക്ക, പലതരം ചീര ഇങ്ങനെ കൃഷി ചെയ്ത് 100 മേനിയും 60 മേനിയും വിളവെടുക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചു. വിവിധയിനം കോഴികളുടെ പരിപാലനം കൂടിയായപ്പോൾ അതൊരു വേറിട്ട അനുഭവമായി. ഗിരിരാജൻ, കരിങ്കോഴി, നാടൻ കോഴി, അങ്ങനെ പോകുന്നു കോഴികളുടെ പേരുകൾ. മാനസിക പിരിമുറുക്കമോ ഒറ്റപ്പെടലോ ഏകാന്തതയോ തോന്നാത്ത ജീവിതത്തെ നോക്കി പുഞ്ചിരിക്കുവാൻ പഠിച്ച നാളുകളാണ് ഈ കോവിഡ് കാലം. കോൺവെൻറ്റ് സുപ്പീരിയർ സിസ്റ്റർ വിനീതയുടെ നേതൃത്വത്തിൽ എല്ലാ സിസ്റ്റേഴ്സും എല്ലാ കാര്യത്തിലും ഒന്നുപോലെ കൈകോർത്ത് പങ്കുചേരുന്നു. പതിനൊന്നര മുതൽ 12:30 വരെയുള്ള 1 മണിക്കൂർ ആരാധന ലോകം മുഴുവനുമുള്ള കോവിഡ് രോഗികളെയും ആരോഗ്യ പ്രവർത്തകരെയും ദൈവസന്നിധിയിൽ ഓർമ്മിക്കുന്നതിനുള്ള സമയമാണ്. ഞാൻ സകലമർത്യരുടെയും ദൈവമായ കർത്താവാണ്, എനിക്ക് അസാധ്യമായി എന്തെങ്കിലുമുണ്ടോ? ജെറമിയ 32:27. താങ്ക് യു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.